ഗായ്സ്, വെൽക്കം ടു Zayn. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട് അല്ലേ? അപ്പോൾ നമ്മളിന്നൊരു ഗേൾസ് ഡേ ഔട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എവിടെയോ പോകുന്ന ആലോചിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ അടുത്ത് ഒരു ബംഗ്ലാവും കുന്നുണ്ട്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ബംഗ്ലാവും കുന്ന്. നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ? അപ്പോൾ ലെറ്റ്സ് ഗോ. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇത് കറക്റ്റ് നിലമ്പൂർ ചന്തക്കുന്നുള്ള സ്ഥലത്താണുള്ളത്. ഈ ബംഗ്ലാവ് 1928 ബ്രിട്ടീഷുകാരുടെ കാലത്താണ് പണിതെന്ന് അറിയപ്പെടുന്നത്. ഈ ബംഗ്ലാവിന് ചുറ്റും 100 വർഷം പഴക്കമുള്ള മഹാഗണി ട്രീസ് ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ വാതിലടച്ചു കിട്ടുകയാണല്ലോ. മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിട്ടാണോ? ഇവിടെ നമുക്ക് ഒരു സ്കൈ വാക്ക് ഉണ്ട്. കുറേ മരങ്ങളുടെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി നടക്കാനുള്ള സ്ഥലം. ഇത് 2006 ഓപ്പൺ ചെയ്തതെന്നാണ് പറയണത്. ഇവിടെ നല്ല ഒരു വൈകുന്നേരം ടൈമിലൊക്കെ വന്ന് നല്ല അടിപൊളി പിക്സ് ഒക്കെ എടുക്കാം. നല്ല നമ്മൾ സൺറൈസൊക്കെ വരുന്ന ടൈമിൽ